ഹായ് ഹലോ, നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അപ്പോഴിൽ സുജീത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വീഡിയോ ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. പറശ്ശിനിക്കടവിലെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പോകാനുള്ള കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൊതുവേ എന്ന് പറഞ്ഞാൽ, പറശ്ശിനിക്കടവിൻ്റെ വീഡിയോ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പറശ്ശിനിക്കടവിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല തിരക്കായിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് എടുത്തിട്ടുള്ള കാര്യമാണ്. കാര്യം ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് എടുക്കാനേ പറ്റിയിട്ടില്ല. വീഡിയോ കുറേ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ എനിക്ക് ഒന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടില്ല. അത്രയും ജനത്തിരക്കായിരുന്നു. ഞാൻ ഈ എടുക്കുന്ന വീഡിയോ തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പൊതുവേ എന്താണെന്നറിയില്ല, ആൾക്കാർ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇപ്പം നിൽക്കുന്നത് നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നില്ല. ഞാൻ ഇപ്പം നിൽക്കുന്നത് രാജരാജേശ്വരി ക്ഷേത്രമാണ്, തളിപ്പറമ്പിലെ. അപ്പോൾ കണ്ണൂർകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഒരു സിംഗിൾ വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. പറ്റുമെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ട് നിങ്ങളിത് കാണും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ആരും തന്നെ ഇല്ല ഇവിടെ. സമയം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഈ സമയം ഒരു 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ സമയം 3 മണിക്കാണ് ഞാൻ ഇവിടെ എത്തി. നേരത്തെ എത്തി, 2:30 അപ്പോൾ എത്തി ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, എൻ്റെ പുറകിൽ കണ്ടില്ലേ, ആരും തന്നെ ഇല്ല ഇവിടെ. തണലൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ്റും വീശുന്നുണ്ട്, നല്ല ചൂടുണ്ട്. അറിയാലോ, നല്ല പൊരിഞ്ഞ ചൂടാണ്. ആ ചൂടിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളും കുറേ കാണിച്ചാൽ കേട്ടോ. ഇവിടെ കാഴ്ചകൾ എന്ന് പറയുന്നത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇങ്ങനെ വലം ചുറ്റി വന്നിട്ട്, ഇത് പുറകുവശമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വീഡിയോ ഒന്ന് എടുക്കുകയെന്ന് വെച്ചാൽ, ഇവിടെ കണ്ടില്ലേ, നിറച്ച് മാവാണ്. മാവിൽ നിറച്ച് നിറച്ച് മാങ്ങയുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത്ര നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ കാഴ്ചകളാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. കണ്ടില്ലേ, കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും ഉണ്ടായിരുന്നു നോക്കിയേ, കാക്കയും പക്ഷികളും ഒക്കെ നന്നായിട്ട് ചിലയ്ക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നേരെ നമ്മൾ മുന്നോട്ട് പോകണം. കണ്ടില്ലേ, ഞാനിപ്പോൾ പുറകുവശത്താട്ടെ, രാജരാജേശ്വരി ക്ഷേത്രത്തിൻ്റെ പുറകുവശത്താണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വീഡിയോ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പുറകിലേക്ക് പോയത്. ഞാൻ ഇവിടുത്തെ സൈഡൊക്കെ കണ്ടില്ലേ. ഇപ്പം 3 മണിയായി സമയം, അതായത് 5 മണി തൊട്ടാണ് ഇവിടെ ആൾക്കാർ പ്രവേശിച്ച് തുടങ്ങുന്നത്. പിന്നെ സ്ത്രീകൾ, പ്രത്യേകിച്ച് വീഡിയോ കാണുന്ന സ്ത്രീകളാണെങ്കിൽ 7:10 ശേഷം മാത്രമേ അവർക്ക് പ്രവേശനമുള്ളൂ. രാത്രി 7:10 ശേഷം കേട്ടോ, എല്ലാ ദിവസവും രാത്രി 7:10. മറന്നു പോകരുത്, നേരത്തെ വന്നാൽ നിങ്ങൾ പുറത്തിരിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇവിടെ വരെ വരാം, പക്ഷെ ഉള്ളിൽ പ്രവേശിക്കണമെങ്കിൽ രാത്രി 7:10 ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പറ്റുകയുള്ളൂ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സൈഡ് വശം. ചേട്ടനുണ്ട്, സെക്യൂരിറ്റി ചേട്ടനുണ്ട്. കണ്ട, ഞാനിങ്ങനെ കറങ്ങി വന്നു കേട്ടോ. ഇതാണ് ഉൾവശം കേട്ടോ, ഫ്രണ്ട് വശമല്ല. ഫ്രണ്ട് വശം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ വശം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ തിരിച്ചിവിടെ എത്തി കേട്ടോ. വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഇത് രാജരാജേശ്വരി ക്ഷേത്രമാണ് കേട്ടോ, എല്ലാം കാണിച്ചതാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഓം നമ ശിവാന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലോക്ക് റൂമാണ് കേട്ടോ. നിങ്ങളുടെ ബാഗും ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പ്രശ്നമില്ല. വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് പ്രത്യേകം എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കൗണ്ടറിൽ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് പ്രത്യേകം ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും. ക്യാമറ ആയാലും ഉപയോഗിക്കാൻ പറ്റും. അതിന് ഇവിടെ ക്ലോക്ക് റൂമിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, മൊബൈൽ ഫോൺസ് ആൻഡ് ബാഗ് ആർ നോട്ട് അലൗഡ് ഇൻസൈഡ് ദ ടെമ്പിൾ. ബാഗും അതുപോലെ തന്നെ മൊബൈലും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലാന്ന് പറയുന്നത്. പക്ഷേ അത് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ അലൗഡാണ്, ബാഗ് നിങ്ങൾക്ക് ഇവിടെ വെക്കേണ്ടി വരും. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം എന്താ പറയുക, ഈ ഒരു കല്ലാട്ടോ. പഴയ ബിൽഡിംഗ് ഇല്ലേ, ഞാൻ അടുത്ത് കാണിച്ചാട്ടോ. പഴയ ബിൽഡിങ്ങും അല്ലേ, ഇവിടെ ഒരു മരമുണ്ട്, ആൽമരമുണ്ട്. എന്ത് ഭംഗിയാണെന്ന് ഇവിടെ കാണാൻ. നല്ല കാറ്റുണ്ട് കേട്ടോ, തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നല്ല ചൂടുണ്ട് ഇവിടെ. ഇത് കണ്ടല്ലേ, പഴയ കല്ല് കണ്ടോ. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ഡോണ്ട് സിറ്റ് നിയർ ദ വാൾ ഫോർ ദ ഗോപുരം. ഇവിടെ ഇരിക്കരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. പഴയ ബിൽഡിംഗ് ആയിട്ടായിരിക്കാം. പിന്നെ കണ്ടില്ലേ, ഇതാണ്ട് തളിപ്പറമ്പ. ഓ നമ ശിവ എന്ന് എഴുതി, നമ ശിവ എന്ന് എഴുതിയിട്ടുണ്ട്.
രാജരാജേശ്വരി ക്ഷേത്രം. പിന്നെ ഇവിടെ കൗണ്ടറിൽ തന്നെ ഹിന്ദിയിലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, പിന്നെ മലയാളത്തിലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കിയിട്ട് അറിയാൻ പറ്റും. നെയ്യാമൃത് 5 രൂപ എന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്, ഫോറിനേഴ്സ് ആരും വരുന്നുണ്ട് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് കണ്ടുപോക്കെ കേട്ടോ. ഇവിടെ ക്ലോസ് ചെയ്യുന്നതായിട്ട് കണ്ടല്ലേ, എല്ലാം ക്ലോസ് ചെയ്യുന്നതായിട്ടുണ്ട്. നല്ല തണുപ്പാട്ടോ ഇവിടെ, ഈ ഫ്ലോറിലൊക്കെ നല്ല തണുപ്പാണ്. അവിടെ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാം, ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ വെക്കാം. നമുക്ക് ആ വശം കൂടി ഒന്ന് കാണാം കേട്ടോ. നോക്കൂ, ഫ്രണ്ട് വശം നോക്കൂ അല്ലേ. നടന്നു നല്ല പാത്ത് വരെ നല്ല കരിങ്കല്ലിട്ട് വെച്ചിട്ടുണ്ട്. പണ്ടാരം ഗംഗാദേവി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. കുറേ മാറി കേട്ടോ, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വന്നതാണ് ഗംഗാദേവിൻ്റെ. അവിടെ ലോക്കാണ് താഴെ, കണ്ടില്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവ അറിയാലോ കേട്ടോ. ഇവിടെ വരുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. നോക്കൂ, ഒരു ബോട്ടിൽ അവിടെ ഉണ്ട്. എനിക്ക് ആ ബോട്ടിൽ എടുത്തിട്ട് എവിടെ ഇടണമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്ത, ഒന്നും കാണുന്നില്ല ഇവിടെ. അവർ വന്നിട്ട് ശരിയാക്കുമായിരിക്കും എന്ന് വിചാരിക്കാം. അങ്ങനെ ഇവിടെ എത്തി, ശ്രീ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പം ഞാൻ നേരെ ഉള്ളിലേക്ക് കയറി. നല്ല ജനത്തിരക്കൊക്കെ ആയിരുന്നുണ്ടല്ലേ. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, കാലും കൈയ്യൊക്കെ കഴുകിയിട്ട് നേരെ ഉള്ളിലേക്ക് കയറി പോകുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടില്ലേ ആ ബോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഹൗസ് ബോട്ട്. അത് ഞാൻ സൂം ചെയ്ത് ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടു. അതിലൊന്ന് കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഒന്നും നോക്കിയില്ല. അവിടെയുള്ള കാര്യങ്ങളൊക്കെ കുറേ കാഴ്ചകളും എല്ലാം ഞാൻ ഒപ്പിയെടുത്തു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത വീഡിയോയിൽ ഈ മുഴുവനായിട്ടും കാണിക്കാം, അതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം, അതുവരേക്കും ബൈ ബൈ.